നിങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ കോൽ ഉത്സവം എങ്ങനെ നടക്കും? കഴിവും മിഴിവും അഴിഞ്ഞ ഞങ്ങൾ എന്തോ ചെയ്യാനാ? നീ പോയി ആളെ പറ്റിക്കടാ. ആകെ കൂടെ ഒരു മുണ്ടും ഷർട്ടും ഉള്ളത് നനച്ച് ഉണങ്ങാനിട്ടിരിക്കുക. അത് ഉണങ്ങിയിട്ട് എനിക്ക് പുറത്ത് പോകാനൊക്കും. ഈ അവസ്ഥയിൽ പൊതുജന മധ്യത്തിൽ ഞാൻ എങ്ങനെ ഇറങ്ങും? നോക്ക്, ഓരോരുത്തരും 25 രൂപ വീതം തന്നില്ലെങ്കിൽ നീയൊക്കെ വിവരം അറിയും. അണ്ണോ അണ്ണനോ? എങ്കിൽ സാറ് ഞാനൊരു നടപ്പോഴി പറയട്ടെ. ഇവിടുത്തെ പെണ്ണുങ്ങൾ 25, ആണുങ്ങൾ 5. ഞങ്ങൾ പയ്യന്മാര് ഒരു 3 വെച്ചങ്ങ് തന്നാലോ? ഓ, ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് ഇത്ര കൂടുതലാണോ? ഇതിനെക്കൊണ്ട് തുകരാൻ സാധ്യമല്ല. ഇതോ കിളവാ, ഈ ചേരിയിലെ കോവിലിൽ ആണ്ടിലൊരിക്കൽ നടത്തുന്ന ഉത്സവത്തിന് ഒരു ചെറിയ വിഹിതം തരാൻ എന്താ ഇത്ര മടി? എന്റെ പാപ്പരത്തും ദൈവത്തിനല്ലേ അറിയാവൂ. ദൈവം മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ഞാൻ കൂടി അറിയണമല്ലോ. താനാരാ? എന്റെ ഏമൻ. എന്നെ മനസ്സിലായിട്ടില്ലല്ലേ? നല്ലവണ്ണം. സാറേ, ഞാനൊന്ന് ചോദിക്കട്ടെ. നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകനും തൊഴിലാളി നേതാവും ഒക്കെ ആണല്ലോ. ഈ ചേരിയിൽ അനാഥ പ്രേതങ്ങളെ പോലെ അലഞ്ഞു കഴിഞ്ഞ് നടക്കുന്ന കുറെ മനുഷ്യക്കൊലങ്ങളുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ സാറേ? അനധികൃതമായി ഗവൺമെന്റ് ഭൂമി നിങ്ങൾ കയ്യേറി കുടിലുകൾ കെട്ടി താമസിക്കും. സർക്കാർ നിങ്ങൾ ഇറക്കിവിടാത്തത് എന്റെ ഒറ്റ ഒരുത്തന്റെ കഴിവുകൊണ്ടാണ്. ഭൂമിയില്ലാത്ത മനുഷ്യർ, മനുഷ്യരില്ലാത്ത ഭൂമി കയ്യേറി കുടിലുകൾ കെട്ടി താമസിക്കും. അവരെ ഇറക്കിവിടാൻ ആർക്ക് കഴിയും? വിപ്ലവ പ്രസംഗം നിർത്ത്. വിപ്ലവം പ്രസംഗിക്കുന്ന നിങ്ങളൊക്കെയാണ്. ഒരു കാലത്ത് പ്രസംഗിക്കാതെ വിപ്ലവം നടത്തിയവനാണ് ഞാൻ. ഓ, ഒരു സ്വാതന്ത്ര്യ സമര സേനാനി. പുച്ഛിക്കണ്ട. എന്നെ പോലെ ആയിരങ്ങൾ ചോര കൊടുത്തതാക്കിയ സ്വാതന്ത്ര്യം നിന്നെപ്പോലുള്ള കുറെ ചവറ്റുകൾ ദുർവിനിയോഗം ചെയ്തു. നിന്റെ ഒരു ഇംഗ്ലീഷ് പണ്ട് അടിച്ചിട്ട് പിടിച്ചിട്ടും തൊലി ഉരിച്ചിട്ടും ഞാൻ വെള്ളക്കാരന് പോലും കീഴടങ്ങിയിട്ടില്ല. പിന്നെ നിന്റെ ഒരു ഷട്ടം. നിനക്ക് കഴിവുള്ള നടത്തിയിട്ടോ പിരിവാണ് ഞാൻ തരില്ല. എങ്കിൽ എന്റെ കഴിവ് ഞാൻ കാണിച്ചു തരാം. കൊണ്ട് എന്നെ കാണിയിരുന്നു. ഇത്തരം രാഷ്ട്രീയ ചിഹ്നങ്ങളെ നശിപ്പിച്ചാലേ ഈ നാട് നന്നാവൂ. ഞാൻ വെട്ടിക്കളെ. നാട് നീളെ തേണ്ടി നടന്നിട്ട് വന്നിരിക്കുന്ന ഒരു വിപ്ലവകാരി എന്റെ കൈവെട്ടാൻ നീ അത്രയ്ക്ക് വലിയവനാണോ? അല്ലടാ, ഞാൻ വളരെ ചെറിയവനാണ്. പിരിവ് തന്നില്ലെങ്കിൽ ഒരു ഒറ്റയാണ് ഇവിടെ കാണില്ല. ഓർത്തോ, 1 ഡസൻ ബുൾഡോസർ കൊണ്ടുവന്ന് ഈ ചേരി പ്രദേശം മുഴുവനും ഞാൻ ഇടിച്ച് നിരപ്പാക്കിക്കും. നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതായിരിക്കണം ഈ രാജ്യം. അവള് പേടിച്ചതാ. ശങ്കരണ്ണന്റെ ഭസ്മത്തിനാണ്. സീതേക്കന്റെ ആതുലന്തിനാ മംഗളായി പോയെ. അവളെ പ്രേതക്കൂടാന്ന് അറിഞ്ഞൂടെയോ? അവള് പോയതെന്നടാ കുട്ടാ. പാട്ടും പാടി അവളെ വിളിച്ചിറക്കൊണ്ട് പോയതല്ലേ. പൊന്നമ്പുരാൻ വാഴണ കാലത്ത് എത്ര എണ്ണമാ അവിടെ മസൂരിയായി പാടുകടത്. പോരാത്തതിന് പണ്ടൊരു വയറ്റിച്ചൂരി അവിടെ തൂങ്ങിച്ചാവുകയും ചെയ്തിട്ടുണ്ട്. ശങ്കരണ്ണ 3 ഒരു അമ്പകത്തിനാണ് പിടിച്ചേട്ടാ മോളെ. ഓം ശ്രീയായ നമഃ, ഓം നമായ നമഃ, ഓം പ്രഥമ മനുഷ്യായ നമഃ, ഓം ദ്വിതീയ മനുഷ്യായ നമഃ, ഓം എരുവായ നമഃ, എരുവായ നമഃ. എന്തൊരു വയറപ്പത്തരം കാട്ടണത്. തന്റെ പുണ്ണാക്ക് എന്റെ കണ്ണിലാണാ കുത്തി കയറ്റണത്. എന്തിനാ കുഴപ്പമാണ് കൂട്ടാ. 60-60 ആയില്യം മകം പൂരം പൂരാടം.
ശനിയുടെ അപഹാരമാണ്. ശനി ശാസ്താശരണം ഗച്ഛാമി ഗന്ധർവം ഗന്ധവാഹന ശൈലസ്ഥം. ഗന്ധർവന്റെ ഉപദ്രവമാണ്. കഷ്ടം. ഞാൻ ആ ശവന്തീനി മാറിനാണ് ആ സംശയിച്ചത്. അയ്യോ, ഒരിക്കലും സംശയിക്കില്ലേ. ശവന്തീനി മാടൻ 70-70 മകയിര മൂലത്തിൽ. തന്നെയുമല്ല, മാടന് മാനുഷരിൽ പ്രിയമില്ല കൂട്ടാ. അണ്ണൻ തന്നെ ഇതിനൊരു ബോംബെ കണ്ടെത്തി. സീതേക്കന്റെ മോഹം കണ്ട കരിഞ്ചമ്മിന്റെ വാടിയ പോലെ ഇരിക്കുന്നത്. ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ ആരാ? അവൻ പെമ്പിള്ളേരെ വാക്കി ഊറ്റി കുടിക്കുമല്ലയോ? പാറു കണ്ട് നാളുകൂടി മറന്നു. പണ്ട് കൂടുതൽ കണ്ടുപോയില്ലയോ? തീരെ സമയമില്ല അണ്ണ. എങ്ങും ഞാൻ ചെന്നില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നുള്ള മട്ടായില്ലയോ? നിനക്കിപ്പോ എന്തരടേ ജോലി? ജോലി നാണുനെന്താ അറിയാത്തിടത്തൊക്കെ വഴി തെറ്റിയോ? അത് അങ്ങനെയൊന്നുമില്ല. ഓ, വഴി തെറ്റിപ്പോയത് ഞാനാണല്ലോ. ഞാനൊന്ന് കാണാനാ വന്നത്. എന്താ വിശേഷം? നല്ല ചോദ്യം. പ്രത്യേകിച്ച് വിശേഷം വല്ലതും നമ്മളൊന്ന് പറയണം. സീത ഇല്ലാഞ്ഞിട്ടായിരിക്കും എന്നെ വിളിക്കുന്നത്. അങ്ങനെയൊന്നും പറയരുത്. പാർട്ടി ഓഫർ ചെയ്യും, ഞാൻ സപ്ലൈ ചെയ്യും. അതാ അതിന്റെ ട്രേഡ് സീക്രട്ട്. കുട്ടൻചേട്ടന്റെ കളിത്തമാശ കുറെ കൂടുന്നു കേട്ടോ. പോയി തന്നെ. എവിടായിരുന്നു രണ്ടുപേരും? അപ്പൂപ്പന്റെ കൂടെ ഞാൻ അമ്പലത്തിൽ പോയിരുന്നു. വഴിക്ക് വെച്ച കുട്ടൻചേട്ടനെ കണ്ടത്. ആ ഗോപാ, ഗോപാ. അവൻ അവിടെ ഇല്ല. അവൻ എപ്പോ നോക്കിയാലും ചന്തപ്പറമ്പില. അച്ഛന് പറഞ്ഞു വിലക്ക് കൂടി. എനിക്കെന്താ കാര്യം വല്ലവരുടെയും കൊച്ചിനെ ശാസിക്കാൻ? അപ്പൊ ഞാനും ശീലമോളെ,